ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് നല്ല ഫാമിലി യൂസ്ഡ് വെഹിക്കിൾസിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വോക്സ്വാഗൻ പോളോ പരിചയപ്പെടാം. 2011 രജിസ്ട്രേഷൻ ട്രെൻലൈൻ ഡീസൽ വേരിയൻ്റാണ് വണ്ടി വരുന്നത്. 1.2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വണ്ടിക്ക്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടി ഏകദേശം 85,000 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ താണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷനാണ് വണ്ടി വരുന്നത്. വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റ് കണ്ടീഷൻ തന്നെയാണ് ഉള്ളത്. വണ്ടിക്ക് ഇതുവരെ ഒരു റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററോ ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് എ സി, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. സർവീസ് സിസ്റ്റമൊക്കെ അവൈലബിളായ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 250,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. 2011 രജിസ്ട്രേഷൻ വണ്ടി ആയത് കാരണം ഇതിന് ലോണും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവരുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെടുക. ഈ വണ്ടിക്ക് ഏകദേശം 18 മുതൽ 19 വരെ മൈലേജും പ്രതീക്ഷിക്കാവുന്നതാണ് ഡീസൽ വേരിയൻ്റ് ആയത് കാരണം. അപ്പോൾ ഈ ഒരു വണ്ടി നല്ല നീറ്റ് കണ്ടീഷൻ തന്നെയാണ് വണ്ടിക്കുള്ളത്. വണ്ടി ഇപ്പോൾ പുറമേ നോക്കുമ്പോൾക്കും അതുപോലെ തന്നെ ഇൻറ്റീരിയർ ആയാലും എങ്ങനെയായാലും നല്ല നീറ്റ് കണ്ടീഷൻ തന്നെയാണ് വണ്ടിയുള്ളത്. വണ്ടിക്ക് ഒരു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അവരുമായി ബന്ധപ്പെടുക. അവരുടെ കോൺടാക്ട് നമ്പർ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. മാരുതി സുസുക്കി ഒമ്നി പരിചയപ്പെടാം. 2010 രജിസ്ട്രേഷൻ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വണ്ടി. 8 സീറ്റർ വെഹിക്കിളാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടിയുടെ കിലോമീറ്റർ 85,000 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ താണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. വണ്ടിക്ക് ഇതുവരെ ഒരു റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററോ ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ് വണ്ടിക്ക്. വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റ് കണ്ടീഷൻ തന്നെയാണ് വണ്ടിക്ക് ഉള്ളത്. ഇപ്പം യാതൊരു സ്ക്രാച്ചസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും വണ്ടിക്ക് കാണാൻ വേണ്ടി സാധിക്കത്തില്ല. ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 127,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. 2010 രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ലോണും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകും. 2012 രജിസ്ട്രേഷൻ ഹ്യുണ്ടായി i20 പരിചയപ്പെടാം. മാഗ്ന വേരിയൻ്റാണ് വണ്ടി വരുന്നത്. 1.4 ലിറ്റർ ആണ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടി 120,000 സഞ്ചരിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ താണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷനും വരുന്നത്. ഡീസൽ വേരിയൻ്റാണ് വണ്ടി വരുന്നത്. ഈ വണ്ടി മാനുവൽ ട്രാൻസ്മിഷനാണ്. വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത് എ സി, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, അതുപോലെ തന്നെ റിമോട്ട് കൺട്രോൾ, സെൻട്രൽ ലോക്കിംഗ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. വണ്ടിക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററോ ഒന്നും വണ്ടിക്ക് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആകെയുള്ള ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് വശത്ത് ചെറിയ രീതിയിലൊരു ഒടിവ് വന്നിട്ടുണ്ട് ബോഡിക്ക്. കാരണം അത് റിവേഴ്സ് എടുക്കുമ്പോൾ മുട്ടിയതെന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം അല്ലാണ്ട് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും നടന്ന വണ്ടിയല്ല. വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നല്ല നീറ്റ് കണ്ടീഷൻ തന്നെയാണ് വണ്ടിക്കുള്ളത്. വണ്ടിക്ക് മാക്സിമം ലോണും അവൈലബിൾ ആണ്. 2012 രജിസ്ട്രേഷൻ വണ്ടിയായത് കാരണം നല്ല ട്രാക്കിലെ കസ്റ്റമറാന്ന് ഏകദേശം ഒരു 70% ലോണും കിട്ടുന്നതായിരിക്കും. വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് 225,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അവരുമായി ബന്ധപ്പെടുക. നമുക്കത് അടുത്ത വണ്ടിയിലേക്ക് പോകാം. മഹേന്ദ്ര സ്കോർപിയോ പരിചയപ്പെടാം. 2009 രജിസ്ട്രേഷൻ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വണ്ടി. തേർഡ് ഓണർഷിപ്പാണ് വണ്ടിക്ക് ഇപ്പോൾ നിലവിലുള്ളത്. 140,000 കിലോമീറ്ററോളം വണ്ടി സഞ്ചരിച്ചിട്ടുണ്ട്. മാനുവൽ ട്രാൻസ്മിഷനാണ് വണ്ടി വരുന്നത്. കണ്ണൂർ ജില്ലയിലെ തളാപ്പിലാണ് വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ഒന്നും പറയാനില്ല. ആക്സിഡൻറ്റ് ഹിസ്റ്ററോ ഫ്ലഡ് എഫക്റ്റഡോ ആയിട്ടുള്ള പ്രശ്നങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് എ സി, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, റിയർ വൈപ്പർ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത്. പിന്നെ അലോയ് വീൽസും വരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വണ്ടിയുടെ റേറ്റ് 325,000 രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവരുമായി ബന്ധപ്പെടുക. അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ ഇതിലും വില കുറഞ്ഞ, അതായത് ലോ ബഡ്ജറ്റ് വണ്ടികൾ ഇവിടെ വീഡിയോസ് ഇനിയും വരാൻ കിടക്കുന്നേ ഉള്ളൂ നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ ആഴ്ചയിൽ 2 വീഡിയോ വെച്ചിട്ടെങ്കിലും നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനിയും ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വണ്ടികളുടെ വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ ഇറ്റ്സ് മീ പ്രണവ് സൈനിങ് ഔട്ട്. ടാറ്റ, ബൈ ബൈ.